ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ദിയാസ് വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് ഞങ്ങളെ വീട്ടിൽ വന്ന ഒരു ഗസ്റ്റിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആ ഗസ്റ്റിനെ കാണാം. ഇവൻ്റെ പേരാണ് മനുസ്വാമി മഠം വിനായകൻ. പൊക്കളങ്ങര പൂരത്തിന് ഇവൻ വന്നതാണ്. ഇന്നാളെയാണ് ആയിരങ്കണ്ണി പൂരം. അപ്പോൾ ഒരു ദിവസം ഗ്യാപ്പ് ഉണ്ട്. ആ ഗ്യാപ്പിലാണ് ഇവൻ ഞങ്ങളെ വീട്ടിലേക്ക് വിരുന്ന് വന്നത്. അപ്പോൾ രാവിലെ തന്നെ അവൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് വയറച്ച് വെള്ളം കൊടുത്ത് ഇപ്പോൾ പട്ട കഴിച്ചുകൊണ്ട് വിശ്രമിച്ച് നിൽക്കുകയാണ്. ഇവനെ കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല കുറിയും ഒക്കെ തൊട്ട്, പിന്നെ നല്ല നീളവും വണ്ണവും ഉള്ള നല്ല കൊമ്പുണ്ട്. ഇവൻ നല്ല നാടൻ ആനയാണ്. ഞാൻ കേട്ടത് ഇവൻ നല്ല കുറുമ്പൊന്നും ഇല്ലാത്ത ആനയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് ഇവൻ നല്ല കുറുമ്പുണ്ട്. എൻ്റെ തലയ്ക്ക് ആ പട്ട അറിയാവുന്ന എനിക്കൊരു ചെറിയ പേടിയുണ്ട്. അതുകൊണ്ട് കുറേ നീങ്ങി നിന്നിട്ടാണ് ഞാൻ അവിടെ നിൽക്കുന്നത്. അപ്പോൾ വിനായകൻ്റെ ഒന്നാം പാപ്പാനാണ് ഈ അങ്കിള്. അപ്പോൾ വിനായകനെ കുറച്ച് കൂടുതൽ കാര്യങ്ങൾ ഈ അങ്കിളോട് ചോദിക്കുക. അങ്കിളുടെ പേരെന്താ? അങ്കിള് ഏതാണ് ആദ്യത്തെ പാപ്പാനായത്? ഇളങ്ങളാണ്. അപ്പോൾ പോയി വർഷത്തിന് മുമ്പ് 68-69. അങ്കിൾക്ക് എങ്ങനെയാണ് ആനയോടൊക്കെ ഇത്ര ഇഷ്ടം തോന്നിയത്? ഇപ്പോഴും ഉണ്ടത് തോന്നി ആനയെ മരക്കുന്നേ. അപ്പോൾ ചെറുപ്പം 5 വയസ്സുള്ളപ്പോൾ മുതൽ ഈ കൂട്ടിൽ പോകും ആനയെ കാണാൻ വേണ്ടി. ആന കൂട്ടിൽ പോയി ആനകളെ കണ്ട് ഈ കാട്ടാനയെ കൊണ്ടുവന്ന് കൂട്ടിലിട്ട് മരക്കുന്നതൊക്കെ കാണാം, പഴക്കിയെടുക്കുന്നേ. അങ്ങനെ കണ്ടപ്പോൾ ആനയോട് നമുക്കൊരു കമ്പം തോന്നി. അങ്ങനെ ഇറങ്ങി തിരിച്ചു. ആനയ്ക്ക് വല്ല അസുഖം വന്നാൽ അല്ലെങ്കിൽ വല്ല പനിയൊക്കെ വന്നാൽ ആന എങ്ങനെ റിയാക്ട് ചെയ്യുക? എങ്ങനെ അങ്കിൾക്ക് മനസ്സിലാവും ആനയ്ക്ക് ഒരു അസുഖം ഉണ്ടെന്ന്? ഇപ്പോൾ വയറുവേദന വരുന്നത് പോലെ അതിന് ഓരോ ഇത് കാണിക്കും, വയറുവേദന ഉണ്ടെന്ന്. അല്ല പിന്നെ അതിൻ്റെ പിണ്ടം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ലേഹ്യം കൊടുക്കുക. പിന്നെ വയറിന് വേദന വല്ലതും വരുമ്പോൾ അതിനുള്ള കായം, പാൽക്കായം, അഷ്ടപൂർണപ്പൊടികൾ ഇത് കൊടുക്കും. അങ്കിള് വീട്ടിലേക്കൊക്കെ പോയിട്ട് ആനയുടെ അടുത്തേക്ക് തിരിച്ചു വരുമ്പോൾ ആന എങ്ങനെയാവും റിയാക്ട് ചെയ്യുക? വീട്ടിൽ പോയിട്ട് വരുമ്പോഴേ നമ്മൾ അടുത്തേക്ക് ചെല്ലുമ്പോഴേ സൗണ്ട് വെച്ച് വെക്കും. ചെല്ലുന്ന തല കുലുക്കും. അപ്പോൾ നമ്മളതൊന്നും അറിഞ്ഞില്ല. നമ്മളെ സൗണ്ട് കാണുമ്പോൾ നമ്മൾ ആളെ കാണുമ്പോഴേ അറിയാമല്ലോ. അത് തല കുലുക്കും. നമ്മൾ ചെല്ലുമ്പോൾ വിളിക്കും. ചെല്ലുമ്പോൾ ദൂരെ കാണുമ്പോഴേ. എൻ്റെ അച്ഛനും പാപ്പനും ആനകളെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ആനയുടെ കുറച്ച് കാര്യങ്ങൾ അവരോട് ചോദിക്കാം. എനിക്ക് ആദ്യമായിട്ട് ആനപ്രാന്ത് വന്നത് നമ്മുടെ ചീരോത്ത് രാജീവ് ചെരിഞ്ഞു പോയി. ആന നമ്മുടെ ഇവിടെ വരാറുണ്ട് പറമ്പിൽ ശിവരാത്രിക്ക്, തിരുമംഗലം ശിവരാത്രിക്കൊക്കെ. ആ ആനനെ കണ്ടുകൊണ്ടാണ് എൻ്റെ കുട്ടിക്കാലം തൊട്ടുള്ള ആനപ്രാന്ത് എനിക്ക് തുടങ്ങിയത്. പക്ഷേ ചെറുപ്പം മുതലേ ഉത്സവങ്ങളോടും ആനകളോടും വലിയ താല്പര്യമാണ്. പിന്നീട് ആ താല്പര്യം നമുക്കൊപ്പം വളർന്നു. പിന്നീട് ഒരുപാട് ആനകളുമായിട്ട് അല്ലെങ്കിൽ ആനകളെ കൈകാര്യം ചെയ്യുന്നവരൊക്കെ ആയിട്ട് പരിചയപ്പെടാനും അടുത്തിടപെടാനൊക്കെ സാഹചര്യം ഉണ്ടായി. അത് എപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇവിടെ ഉത്സവത്തിനോടനുബന്ധിച്ച് കൊണ്ടുവന്ന വിനായകനാനയുണ്ട്. വളരെ ഭംഗിയുള്ള ഒരാനയാണ്. ആനകളുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ നമുക്ക് പലപ്പോഴും ലഭിക്കുന്നത് തൃശ്ശൂരുള്ള ഡോക്ടർ രാജീവിനെ പോലെയുള്ള വളരെ സീനിയറായിട്ടുള്ള ഡോക്ടർമാരുടെ കയ്യിൽ നിന്നൊക്കെയാണ്. അതുപോലെ തന്നെ ഇപ്പം മകള് ആനകളോടുള്ളൊരു താല്പര്യത്തിലേക്ക് വന്നതിൽ വളരെ സന്തോഷമുണ്ട്. അവിടെ ഒരു വ്ളോഗിലൂടെ ഒരു ആനയെക്കുറിച്ച് കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നതിൽ സന്തോഷം. കുട്ടികളും ആനകളെ അടുത്തറിയട്ടെ. വരും തലമുറകളിലേക്കും ആനകളോടുള്ള താല്പര്യവും
ഉത്സവങ്ങളോടുള്ള താല്പര്യവും വർദ്ധിച്ചു വരട്ടെ എന്ന് ആശംസിക്കുകയാണ്. അടുത്തറിയാനും കാര്യങ്ങൾക്ക് താല്പര്യമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയപ്പോൾ അനിയനാണ്, സ്വാമിയുടെ അടുത്ത സുഹൃത്തു കൂടിയായിട്ടുള്ള അനിയനാണ് ഒരു ദിവസത്തെ ഗ്യാപ്പിൽ ഇവിടെ കൊണ്ട് നിർത്താമെന്നുള്ളത് പറഞ്ഞത്. അതുപോലെ ആനകളുമായി ബന്ധപ്പെട്ട് ഒരുപാട് അറിവുകൾ പറഞ്ഞു തന്ന നേരത്തെ പറഞ്ഞ ഡോക്ടർ രാജീവിനെ പോലെ തന്നെയാണ് ദുബായിലുള്ള ശിവകുമാർ പോലിയത്ത്, കോട്ടപ്പടി, ഗുരുവായൂർ കോട്ടപ്പടിയിലാണ്. പുള്ളിയും ഒരുപാട് വിവരങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കൂട്ടുകൊമ്പന്മാരുടെ സുജിത്ത് ആനകളുമായി ബന്ധപ്പെട്ടുള്ള സേവന പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു സംഘടനയാണ്. ആ സംഘടനയുടെ പ്രവർത്തകർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആനകളും അതിനോടനുബന്ധിച്ചുള്ള ജീവിതവും അത് തികച്ചും വിഭിന്നമായൊരു ലോകമാണ്. അടുത്തറിയുമ്പോഴാണ് അതിനകത്തെ കൗതുകങ്ങളും അതുപോലെ തന്നെ കഷ്ടപ്പാടുകളും നമുക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ. ഫ്രണ്ട്സ്, ആനയുടെ മേത്തുള്ള പൊടിയൊക്കെ തട്ടിക്കളഞ്ഞ് ഇത് ആന കൊടുക്കാൻ വേണ്ടി ഞാൻ ഇത് കഴിഞ്ഞ് ആന പോവും. പക്ഷെ എനിക്ക് ഇപ്പോഴും ആനനെ എൻ്റെ കൊതി തീർന്നിട്ടില്ല. എനിക്ക് ഇനിയും ആനനെ ഈ അടുത്തായിട്ട് കാണണം. ഞാനിപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ചെറിയ പേടിയുണ്ട് ഫ്രണ്ട്സ്. പോവാണ്. അപ്പം ഇതുപോലൊരു പുതിയ വീഡിയോ വരുന്നതാണ്. അതുവരെയും ബൈ ബൈ. എല്ലാവരും എൻ്റെ ചാനൽ കാണണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ ഫ്രണ്ട്സ്.